ഹലോ എവ്രി വൺ, വെൽക്കം ടു പേപ്പേഴ്സ്. അപ്പോൾ നമ്മൾ ശൈലി കുറച്ച് ശൈലികൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇത് ശൈലികളുടെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ കുറച്ച് ശൈലികളാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇരട്ടത്താപ്പ് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പക്ഷപാതം. പക്ഷപാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പക്ഷം ചേരുക. ഒരാളുടേന്നായിരിക്കില്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെ എന്തിൻ്റെയും പക്ഷം ചേർന്നിട്ട് ഒരു കാര്യം ചെയ്യുന്നതിനാണ് പക്ഷപാതം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് പറയാതെ ഒരു ശൈലിയിലൂടെ പറയുകയാണെങ്കിൽ ഇരട്ടത്താപ്പ് എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കുക. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ശൈലി തന്നെയാണ്. അടുത്തത് ആകാശക്കോട്ട. എന്താണ് മനോരാജ്യം? ഒരുപാട് സ്വപ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, വെറുതെ ഇങ്ങനെ സ്വപ്നങ്ങൾ മാത്രം ഉണ്ടാക്കിയെടുക്കുക, അതിനെയാണ് നമ്മൾ ആകാശക്കോട്ട കിട്ടുക എന്നൊക്കെ പറയുന്നത്. നെക്സ്റ്റ് കറവ് പശു എന്നതിനർത്ഥം ലാഭകരമായ വസ്തു എന്നുള്ളതാണ്. ലാഭകരമായിട്ടുള്ള വസ്തു എന്ന അർത്ഥത്തിലാണ് കറവ് പശു എന്ന ശൈലി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നെക്സ്റ്റ് ഗുളികകാലം, അശുഭകാലം. ഇതും നമുക്ക് കിട്ടും. കാരണം ഗുളികകാലം എന്നൊക്കെ പറയുന്നത് എന്താണ്? ചീത്തയായിട്ടുള്ളൊരു സമയം എന്നുള്ള അർത്ഥമാണ്. അതാണ് അശുഭ, ശുഭമല്ലാത്ത കാലം എന്നുള്ള അർത്ഥത്തിലാണ് ഗുളികകാലം എന്നുള്ള ശൈലി ഉപയോഗിക്കാറുള്ളത്. നെക്സ്റ്റ് എട്ടിലെ പശു, അതായത് പ്രയോജനശൂന്യം, യാതൊരുവിധ പ്രയോജനവും ഇല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ എട്ടിലെ പശു അല്ലെങ്കിൽ എട്ടിലെ പശു എന്നുള്ള ശൈലി ആ ഒരു അർത്ഥം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പ്രയോഗിക്കുന്നത്. കുളിക്കാതെ ഇറനൊടുക്കുക. എന്താണ്? കുറ്റം ചെയ്യാതെ പഴി ഏറ്റെടുക്കുക എന്ന അർത്ഥത്തിലാണ്. അതാണ് കുളിക്കാതെ ഇറനൊടുക്കുക എന്നുള്ള ശൈലിക്ക് അർത്ഥമായിട്ട് വരുന്നത്. നെക്സ്റ്റ് അകത്തു കത്തിയും പുറത്തു പത്തിയും. എന്താണ്? ഉള്ളിൽ വെറുപ്പും പുറമേ നമ്മളോട് സ്നേഹവും പ്രകടിപ്പിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആളുകളായിക്കോട്ടെ എന്തായിക്കോട്ടെ, അതിനെയാണ് നമ്മൾ അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്നുള്ളൊരു ശൈലി ആ ഒരു അർത്ഥത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രയോഗിക്കുന്നത്. ഇതും നമുക്ക് വായനയിൽ തന്നെ മനസ്സിലാവും. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ശൈലിയാണെങ്കിൽ പോലും അത് വായിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ അർത്ഥം ലഭിക്കുന്നുണ്ട്. നെക്സ്റ്റ് ചരണബുദ്ധി. എന്താണ്? എല്ലാം പെട്ടെന്ന് മറന്നു പോവുക. ആ മറന്നു പോകുന്ന ആ മറവീനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ശൈലിയാണ് അരണബുദ്ധി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ത്രിശങ്കു സ്വർഗം, അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ ഇപ്പം ഇത്രയും പറഞ്ഞതിൽ കുറച്ചെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാവുക, ഈ ഒരു ശൈലിയായിരിക്കണം. ത്രിശങ്കു സ്വർഗം എന്നുള്ള ശൈലിക്ക് അർത്ഥം അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ എന്നാണ്. നെക്സ്റ്റ് ഊറ്റം പറയുക. എന്താണ്? പൊങ്ങച്ചം പറയുന്നതിനെയാണ് ഊറ്റം പറയുക എന്ന് പറയുന്നത്. നെക്സ്റ്റ് മുയൽക്കൊമ്പ്. ഇതെന്താണ്? ഇല്ലാത്തൊരു കാര്യത്തെ പറ്റിയിട്ട് പറയുന്നതിനെയാണ് മുയൽക്കൊമ്പ്. മുയൽക്കൊമ്പ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ല. അപ്പം അതുപോലെ ഇല്ലാത്തൊരു കാര്യത്തെ പറ്റിയിട്ട് പറയുന്നതിനെയാണ് അല്ല പറയുന്ന ആ ഒരു അർത്ഥത്തിലാണ് മുയൽക്കൊമ്പ് എന്നുള്ളൊരു ശൈലി നമ്മൾ ഉപയോഗിക്കുന്നത്. ഗണപതിക്ക് കുറിക്കുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? ആരംഭിക്കുക, ആരംഭം എന്നുള്ള അർത്ഥമാണ്. നമുക്കറിയാം നമ്മളെ എല്ലാ കാര്യങ്ങളും എല്ലാ വിഘ്നങ്ങളൊക്കെ മാറ്റിത്തരുന്ന ഈശ്വരനായിട്ടാണ് നമ്മൾ ഗണപതിയെ സങ്കല്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ വിഘ്നേശ്വര സ്തുതിയോട് കൂടിയിട്ട് ആ രീതിയിലാണ് ആരംഭിക്കുക. അപ്പോൾ തുടക്കത്തെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗണപതിക്ക് കുറിക്കുക എന്നുള്ളൊരു ശൈലി നമ്മൾ പ്രയോഗിക്കാറുള്ളത്. നെക്സ്റ്റ് പന്ത്രണ്ടാം മണിക്കൂർ. ഇതിൻ്റെ അർത്ഥം എന്താണ്? അവസാന നിമിഷം. അവസാന നിമിഷം എന്നുള്ളതാണ് ഈ ഒരു ശൈലിക്ക് അർത്ഥമായിട്ട് വരുന്നത്. നട്ടെല്ല് വളയുക എന്ന് പറഞ്ഞാൽ നമ്മൾ താഴുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നട്ടെല്ല് വളയുക, അപ്പോൾ നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ട് കെഞ്ചുക എന്നൊക്കെ ഉള്ള ഒരു അർത്ഥത്തിലാണ് ഈ ഒരു ശൈലി നമ്മൾ പ്രയോഗിക്കുന്നത്. നെക്സ്റ്റ് മേനി പറയുക. ഇതും എന്ത് തന്നെയാണ്? നേരത്തെ പറഞ്ഞ ഊറ്റം പറയുക എന്നുള്ള അതേ അർത്ഥത്തിൽ, അതായത് പൊങ്ങച്ചം പറയുന്നതിനെയാണ് മേനി പറയുക എന്നും പറയാറുള്ളത്. അടുത്തത് പദം വരുത്തുക. എന്താണ്? ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അപ്പം ഇതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, ചിലപ്പോൾ വായിക്കുന്ന സമയത്ത് കിട്ടാത്തതായിരിക്കും. പദം വരുത്തുക, ബുദ്ധിമുട്ടിപ്പിക്കുക. ഏറ്റവും അവസാനം തണ്ടുതപ്പി വഷളൻ. തണ്ടുതപ്പി എന്നുള്ള ശൈലിക്ക് അർത്ഥമായിട്ട് വരുന്നത് വഷളൻ എന്നാണ്. അറുപതാം കാലം, വാർദ്ധക്യം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലിയാണ് അറുപതാം കാലം എന്നുള്ളത്. കര പിടിക്കുക എന്നുള്ളത് രക്ഷപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ്. രക്ഷപ്പെടുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലിയാണ് കര പിടിക്കുക. അവൻ കര പിടിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അതായത് രക്ഷപ്പെട്ടു, അതായത് ഏതെങ്കിലും ദാരിദ്ര്യമൊക്കെ ആണെങ്കിൽ അതിനൊക്കെ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ് കര പിടിക്കുക എന്നുള്ള ശൈലി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നെക്സ്റ്റ് പടല പിണങ്ങുക, അടിയോടെ തെറ്റുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് പടല പിണങ്ങുക എന്ന ശൈലി ഉപയോഗിക്കാറുള്ളത്.
അന്യം വരിക, അവകാശി ഇല്ലാതാവുക എന്നുള്ള അർത്ഥത്തിലാണ് അന്യം വരിക എന്നുള്ള ശൈലി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നെക്സ്റ്റ്, അഴകിയ രാവണൻ എന്താണ് പൊങ്ങച്ചക്കാരൻ എന്നുള്ള അർത്ഥമാണ് അഴകിയ രാവണൻ എന്ന പ്രയോഗത്തിനുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒരു സിനിമ ഉണ്ടല്ലേ, മമ്മൂട്ടിയുടെ ഒരു സിനിമ ഉണ്ട് അഴകിയ രാവണൻ. അപ്പൊ ആ സിനിമയിൽ എന്താണ്, മമ്മൂട്ടി വലിയ പൊങ്ങച്ചക്കാരനാണ്. അപ്പൊ ആ രീതിയിൽ അർത്ഥത്തിൽ തന്നെ ആയിരിക്കണം ആ സിനിമയുടെ പേര് അഴകിയ രാവണൻ എന്ന് വന്നിട്ടുണ്ടാവുക. അപ്പൊ പൊങ്ങച്ചക്കാരൻ എന്നുള്ള അർത്ഥത്തിലാണ് അഴകിയ രാവണൻ എന്ന ശൈലി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നെക്സ്റ്റ്, ചിരട്ട എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദരിദ്രനാക്കുക എന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ ദരിദ്രത്തിലേക്ക് പോവുക എന്നുള്ള, ദാരിദ്ര്യത്തിലേക്ക് പോവുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് ചിരട്ട എടുപ്പിക്കുക എന്ന ശൈലി ഉപയോഗിക്കാറുള്ളത്. നെക്സ്റ്റ്, തലയിൽ കയറ്റുക, ഇതും നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. എന്താണ് തലയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ അമിതമായി ലാളിക്കുക എന്നുള്ളതാണ് തലയിൽ കയറ്റുക എന്ന ശൈലിക്ക് അർത്ഥമായിട്ട് വരുന്നത്. കുടത്തിലെ വിളക്ക്, ഈ ശൈലിയുടെ അർത്ഥം എന്താണ്, പുറത്തറിയാത്ത യോഗ്യത. നമ്മൾ അടക്കി വെച്ചിട്ടുള്ള യോഗ്യത, നമ്മൾ ആരും അറിയാതെ വെച്ചിട്ടുള്ള നമ്മുടെ കഴിവ്, അതിനെയാണ് കുടത്തിലെ വിളക്ക് എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അജഗജാന്തരം എന്താണ്, വലിയ വ്യത്യാസം എന്നുള്ള അർത്ഥത്തിലുള്ള ശൈലിയാണ്. അപ്പൊ ഇതും ഓർത്ത് വെക്കുക, അജ ഗജാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വ്യത്യാസം എന്ന അർത്ഥമാണ് ആ ശൈലിക്കുള്ളത്. ഭൈമീ കാമുകന്മാർ, ഈ ശൈലിയുടെ അർത്ഥം സ്ഥാനമോഹികൾ എന്നാണ്. സ്ഥാനമോഹികൾ എന്നാണ് ഈ ശൈലിക്ക് അർത്ഥമായിട്ട് വരുന്നത്. കാർക്കോടക നയം, രക്ഷിച്ചവനെ ഉപദ്രവിക്കുന്ന നയത്തെയാണ് കാർക്കോടക നയം എന്ന് പറയുന്നത്. കടുവയെ കിടുവ പിടിക്കുക, ഇവിടെ എന്താണ് ബലവാന്മാരെ ദുർബലർ കീഴടക്കുക എന്നുള്ള അർത്ഥത്തിലാണ് കടുവയെ കിടുവ പിടിക്കുക എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇരുട്ടടി എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടീനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന അക്രമത്തെയാണ് ഇരുട്ടടി എന്ന് പറയുന്നത്. ഉമ്മാക്കിക്കാട്ടുക, ഉമ്മാക്കിക്കാട്ടുക എന്നുള്ള ശൈലിക്ക് അർത്ഥം വെറുതെ പേടിപ്പിക്കുക എന്നുള്ളതാണ്. ധനാശി പാടുക എന്നതിന് അവസാനിക്കുക. അപ്പൊ ഇവിടെ ഈ ധനാശി പാടുക, അജഗജാന്തരം, ഉമ്മാക്കിക്കാട്ടുക, ബാക്കിയൊക്കെ അറിയുന്നതായിരിക്കും. പടല പിണങ്ങുക, ബാക്കി എല്ലാം ഏകദേശം നമുക്ക് വായിക്കുന്ന സമയത്ത് തന്നെ അർത്ഥം ലഭിക്കുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ശൈലിയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ പാട്ട്. ഇനിയും ഒരുപാട് ശൈലികൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് അതും പരിചയപ്പെടാം.